Astemims Cortical. We will treat you well. സംസ്ഥാനത്ത് വ്യാപകമായി കലാപമുണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് എസ് ഡി ബി ഐ സംസ്ഥാന പ്രസിഡന്റ് പി അബ്ദുൽ മജീദ് ഫൈസി. ചേർത്തല വയലാറിൽ എസ് ഡി പി ഐ പ്രകടനത്തിനു നേരെ ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകർ നടത്തിയ ആക്രമണത്തെ വെള്ളപൂശിക്കൊണ്ടുള്ള കെ സുരേന്ദ്രന്റെ പ്രസ്താവനയോട് വാർത്താസമ്മേളനത്തിൽ പ്രതികരിക്കുകയായിരുന്നു മജീദ് ഫൈസി. ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വ്യാപക കലാപത്തിനുവേണ്ടി ആർ എസ് എസും ബി ജെ പിയും ശ്രമിക്കുകയാണ്. ആലപ്പുഴയിലെ വയലാറിൽ നടന്ന ആക്രമ സംഭവങ്ങൾ ഇതാണ് വ്യക്തമാക്കുന്നത്. എസ് ഡി പി ഐ പ്രകടനത്തിനിടെ നിരായുധരായിരുന്ന പ്രവർത്തകർക്ക് നേരെ മാരകായുധങ്ങളുമായി ആർ എസ് എസ് സംഘം കൊലവിളി നടത്തി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. സംഘർഷത്തിനിടെ ആർ എസ് എസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടത് തന്നെ ദുരൂഹമാണ്. തുടർന്ന് സംഭവത്തിന്റെ മറപിടിച്ച് ആലപ്പുഴ ജില്ലയിലുടനീളം ഉത്തരേന്ത്യ മോഡൽ അക്രമ സംഭവങ്ങളാണ് നടക്കുന്നത്. ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ച ശേഷം ഒരു വിഭാഗത്തിന്റെ കടകൾ തിരഞ്ഞുപിടിച്ച് അഗ്നിക്കിരയാക്കുകയും അടിച്ചു തകർക്കുകയുമാണ്. നിരവധി വാഹനങ്ങളാണ് അക്രമികൾ തകർത്തത്. സായുധ അക്രമികൾ അഴിഞ്ഞാടുമ്പോൾ പോലീസ് നോക്കുകുത്തികളായി മാറുകയാണ്. അക്രമത്തെ തടയാൻ പോലീസ് കാണിക്കുന്ന നിഷ്ക്രിയത്വം സംഘർഷം വ്യാപിക്കാനേ ഇടയാക്കുകയുള്ളൂ. ആലപ്പുഴയിലെ സംഭവം ഒറ്റപ്പെട്ടതല്ല. കഴിഞ്ഞ ദിവസം യോഗിയുടെ കേരള സന്ദർശനത്തിനെതിരെ പറവൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തിയവരെ ആക്രമിക്കാൻ സേവാഭാരതിയുടെ ആംബുലൻസിൽ തോക്കുമായി എത്തിയ ആർ എസ് എസ് കാർ പിടിയിലായിരുന്നു. കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളുടെ പ്രസ്താവനകൾ വർഗീയ ധ്രുവീകരണത്തിനും സംഘർഷത്തിനും ആക്കം കൂട്ടുകയാണ്. ഇതിനെതിരെ സംസ്ഥാന സർക്കാരും പോലീസും ക്രിയാത്മകമായും പക്ഷപാതരഹിതമായും ഇടപെടണം. കലാപങ്ങൾ സൃഷ്ടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്ന ബി ജെ പിക്കെതിരെ മതേതര കക്ഷികൾ രംഗത്ത് വരണമെന്നും മജീദ് ഫൈസി അഭ്യർത്ഥിച്ചു. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഇഞ്ചക്ഷനോ തുന്നലോ വിശ്രമമോ ആവശ്യമില്ലാത്ത അത്യാധുനിക തിമിര ശസ്ത്രക്രിയ, കാട്രാക്ട്, റെറ്റിന, ഗ്ലോക്കോമ തുടങ്ങിയ സമ്പൂർണ്ണ നേത്ര ചികിത്സ ഐ ടി സ്കണ്ണാശുപത്രി കിഴക്കേത്തല മലപ്പുറം.